സാങ്കേതിക വിദ്യ സാധാരണ ജനങ്ങളിലേക്ക് എന്ന ആശയവുമായി ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് നടത്തി വരുന്ന ജെക് ടോക്ക് സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സൗമ്യ സി, മെക്കട്രോണിക്സ് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി വർക്ക് ചെയ്യുന്നു. ഓരോ രണ്ട് മാസം കൂടുമ്പോഴും നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്ന കറണ്ട് ബിൽ നിങ്ങളെ ഷോക്കടിപ്പിക്കാറുണ്ടോ? ഇതിൽ നിന്ന് എങ്ങനെ ആശ്വാസം കണ്ടെത്താം എന്നതിനെപ്പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ആദ്യമേ തന്നെ നന്നായി പ്ലാൻ ചെയ്താൽ അനാവശ്യമായി വരുന്ന ബിൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് കുറയ്ക്കാൻ കഴിയും. ഇതിനായി നിങ്ങൾ ആദ്യം അറിയേണ്ടത് ബില്ലിംഗ് സിസ്റ്റത്തെ പറ്റിയാണ്. നമ്മുടെ വീടുകളിലെ വൈദ്യുത ഉപഭോഗം രണ്ട് മാസം കൂടുമ്പോൾ 240 യൂണിറ്റിൽ താഴെയാണെങ്കിൽ ഓരോ യൂണിറ്റിനും 50 നിരക്കിൽ ഗവൺമെൻറ് സബ്സിഡി ലഭിക്കും. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഓരോ ഉപകരണത്തിൻ്റെയും പവർ റേറ്റിംഗ് മനസ്സിലാക്കി അത് എത്ര നേരം വർക്ക് ചെയ്യുന്നു എന്നതിനെ ആസ്പദമാക്കി ബിൽ കാൽക്കുലേറ്റ് ചെയ്യുക എന്നതാണ്. ബിൽ കാൽക്കുലേഷനെ കുറിച്ച് ഓൾറെഡി ജെക് ടോക്കിൽ മിസ്റ്റർ ജെൻസൺ ജോസ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമതായി, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന ചില ഉപകരണങ്ങളുണ്ട്, TV, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഇവയൊക്കെ. ഇവ വാങ്ങുമ്പോൾ വൈദ്യുത ഉപഭോഗം കുറവുള്ളത് മാത്രം തിരഞ്ഞെടുക്കുക. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ISI മുദ്രയുള്ളതും സ്റ്റാർ റേറ്റിംഗ് ഉള്ളതുമായ ഉപകരണങ്ങൾ തിരഞ്ഞെടുക്കുക എന്നതാണ്. ഉദാഹരണമായി LED TV, LED ബൾബ്, ഉപഭോഗം കുറവുള്ള BLDC ഫാൻ, ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് ഉള്ള AC, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എന്നിവ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീടുകളിൽ വയറിംഗ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വയറുകൾ ISI മുദ്രയുള്ളതും ഉയർന്ന ക്വാളിറ്റി ഉള്ളതും തിരഞ്ഞെടുക്കുക. അതേപോലെ തന്നെ വീട്ടിലെ എർത്തിങ് സിസ്റ്റം, നമ്മളുടെ വൈദ്യുത ഉപഭോഗം അളക്കാൻ ഉപയോഗിക്കുന്ന എനർജി മീറ്റർ, ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രവർത്തനം നല്ല രീതിയിലാണെന്ന് ഇടയ്ക്കിടെ പരിശോധിച്ച് ഉറപ്പുവരുത്തുക. അടുത്തതായി ചെയ്യേണ്ടത് വീട്ടുപകരണങ്ങൾ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക എന്നതാണ്. വസ്ത്രങ്ങൾ ഇസ്തിരി ഇടുമ്പോൾ ഓരോ വസ്ത്രങ്ങളായി ഇസ്തിരി ഇടാതെ കുറച്ചേറെ വസ്ത്രങ്ങൾ ഒരുമിച്ച് ഇസ്തിരി ഇടുക. അതേപോലെ ഫ്രിഡ്ജിൻ്റെ ഡോർ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കാതെ ഇരിക്കുക. അത് വർക്കിംഗ് കണ്ടീഷനിലായിരിക്കുമ്പോൾ ഫ്രിഡ്ജിൻ്റെ ഡോർ എയർ ടൈറ്റ് ആണെന്ന് ഉറപ്പുവരുത്തുക. എയർ കണ്ടീഷൻ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ താപനില 26°C സെറ്റ് ചെയ്യുക. വാഷിംഗ് മെഷീനിൽ അനുവദിച്ച അളവിൽ മാത്രം വസ്ത്രങ്ങൾ കഴുകുക. റിമോട്ടിൽ പ്രവർത്തിപ്പിക്കുന്ന ഉപകരണങ്ങൾ റിമോട്ടിൽ മാത്രം ഓഫ് ചെയ്യാതെ അതിൻ്റെ പവർ സ്വിച്ച് കൂടി ഓഫ് ചെയ്യുക. വീട്ടിലെ വെള്ളം പമ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മോട്ടർ ടാങ്കിലെ വെള്ളം കംപ്ലീറ്റായി കഴിയുമ്പോൾ മാത്രം ഓൺ ആക്കുകയും വെള്ളം ഫില്ലായി കഴിയുമ്പോൾ ഓഫ് ആക്കുകയും ചെയ്യുക. ഇതിനോടൊപ്പം സോളാർ എനർജി പോലെയുള്ള റിന്യൂവബിൾ എനർജി സ്രോതസ് ഉപയോഗിക്കുകയും മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്താൽ നിങ്ങളുടെ വീടുകളിലെ കറണ്ട് ബിൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് കുറയ്ക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു ടോപ്പിക്കുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.